നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ പൂക്കളിലെ പ്രധാനപ്പെട്ട 3 പൂക്കളായ സൂര്യകാന്തി, രാജമല്ലി, കായമ്പു എന്നീ പൂക്കളെ പറ്റിയാണ്. സൂര്യൻ്റെ കാന്തിയുള്ളവൾ എന്നാണ് സൂര്യകാന്തി എന്ന വാക്കിനർത്ഥം. സൂര്യകിരണങ്ങൾ പോലെ മിന്നിത്തിളങ്ങുന്ന ഇതളുകളുള്ള ചെടിയാണ് സൂര്യകാന്തി. ഓരോ സൂര്യകാന്തിപ്പൂവും നൂറുകണക്കിന് കുഞ്ഞു പൂക്കൾ ചേർന്നാണ് ഉണ്ടായിരിക്കുന്നത്. സൂര്യകാന്തിയുടെ ഇതളുകൾക്ക് നടുവിൽ ചെറിയ സൂചികൾ പോലെ കാണപ്പെടുന്നവയെല്ലാം ഓരോ പൂക്കളാണ്. സൂര്യകാന്തിക്ക് സൂര്യനുമായി പ്രത്യേകമായൊരു ബന്ധവുമുണ്ട്. പൂവിൻ്റെ മൊട്ടുകളും ഇലയുമെല്ലാം സൂര്യൻ്റെ സഞ്ചാര ദിശയ്ക്കനുസരിച്ചു മാത്രം മുഖം തിരിക്കും. എന്നാൽ പൂവ് പൂർണ്ണമായി വിരിഞ്ഞാൽ മുഖം തിരിക്കൽ നിൽക്കുന്നു. സൂര്യകാന്തി എണ്ണ ഭക്ഷ്യയോഗ്യമായതിനാൽ പലയിടത്തും ഈ പൂവ് വൻതോതിൽ കൃഷി ചെയ്യുന്നുമുണ്ട്. ഇത് സൂര്യകാന്തി ചെടിയെപ്പറ്റിയും അതിൻ്റെ പൂവിനെ പറ്റിയുമുള്ള ഒരു ചെറിയ വിവരമാണ്. മറ്റൊരു കേരളത്തിലെ പൂവാണ് രാജമല്ലി. പറുദീസയിലെ പക്ഷികൾ എന്നാണ് രാജമല്ലിപ്പൂക്കൾ അറിയപ്പെടുന്നത്. ചെത്തി മന്ദാരം എന്നൊരു പേരുകൂടി ഈ ചെടിക്കുണ്ട്. മഞ്ഞ, ചുമപ്പ്, പിങ്ക് നിറങ്ങളിലൊക്കെ രാജമല്ലിപ്പൂക്കൾ കാണപ്പെടുന്നു. അമേരിക്കയാണ് രാജമല്ലിപ്പൂവിൻ്റെ ജന്മദേശം. വർഷം മുഴുവൻ പൂവുണ്ടാകുന്ന ചെടിയാണിത്. പുളിയില പോലെ ചെറിയ ഇലകളുള്ള രാജമല്ലിയുടെ കായ്കൾ കട്ടിയുള്ള തോടിനകത്ത് കാണപ്പെടുന്നു. ഇതിൻ്റെ പൂവ് ത്വക്ക് രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ഇത് രാജമല്ലിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. അടുത്ത കേരളത്തിലെ മറ്റൊരു പൂവാണ് കായാമ്പു. കാരിരുമ്പിൻ്റെ കരുത്തുള്ള ചെടി എന്നാണ് കായാമ്പൂവിനെ വിശേഷിപ്പിക്കുന്നത്. കാശാവ്, കനലി, അഞ്ചനപ്പൂ എന്നീ പേരുകളിലും കായാമ്പു അറിയപ്പെടുന്നു. പൂക്കാലമെത്തുമ്പോൾ ചെടി മുഴുവൻ കടും നീല നിറത്തിലുള്ള പൂക്കൾ നിറയും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണപ്പെടുന്ന കുറ്റിച്ചെടിയാണ് കായാമ്പു അഥവാ കാശാവ്. അല്പം മധുരമുള്ള ഇതിൻ്റെ ഇലകൾ കന്നുകാലികളുടെ ഇഷ്ടഭക്ഷണമാണ്. അരിവാൾ, വാക്കത്തി പോലുള്ള ആയുധങ്ങൾക്ക് പിടിയിടുവാൻ കായാമ്പൂവിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. ഇത് കായാമ്പു എന്ന ചെടിയെപ്പറ്റിയുള്ള അതിൻ്റെ പൂവിനെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ആ 3 ചെടികളും നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സംരക്ഷിക്കുവാൻ നമുക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.